ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ന്യൂജൻ എക്സ്പെക്റ്റിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നിവിടെ നമുക്ക് വർക്കിന് കിട്ടിയ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. നമുക്കിത് കസ്റ്റമർ തരുമ്പോൾ ഇതിൽ ഓഡിയോ ഔട്ട് വരുന്നില്ല എന്ന കംപ്ലയിൻറ്റ് പറഞ്ഞാണ് നമുക്ക് തന്നത്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആംപ്ലിഫയർ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് നമ്മളൊരു ആറഞ്ചിൻ്റെ ഒരു ലോക്കൽ സ്പീക്കറാണ് എടുത്തിരിക്കുന്നത്. സ്പീക്കറിൻ്റെ ബാക്ക് സൈഡിൽ 20 വാട്ട്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, 10 വാട്ട്സൊക്കെ ഇത് ഈ ലോക്കൽ സ്പീക്കറിൽ കിട്ടാറുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ആംപ്ലിഫയറിൽ സ്പീക്കർ കണക്ട് ചെയ്ത് ആംപ്ലിഫയർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എന്താണ് കംപ്ലയിൻ്റ് നമുക്കപ്പോൾ നോക്കാവുന്നതാണ്. നമ്മൾ ഈ വീഡിയോ ഒറ്റയ്ക്കാണ് പിടിക്കുന്നത്, അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ വീഡിയോയിലുണ്ടാവും. എല്ലാ കൂട്ടുകാരും അതൊന്നും ക്ഷമിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആംപ്ലിഫയറിൽ സ്പീക്കർ ലൈൻ കണക്ട് ചെയ്തു. ഇനി നമുക്ക് പവർ ഓൺ ആക്കാനാണ് പോകുന്നത്. പവർ ഓൺ ആക്കിയതിന് ശേഷം നമുക്കിത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ സ്വിച്ച് ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കിയപ്പോൾ ആംപ്ലിഫയർ ഓൺ ആവുന്നുണ്ട്. FM ആണ് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്പീക്കറിലോട്ട് ഓഡിയോ വരുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി പരിശോധിച്ച് നോക്കാം. ഇത്തരത്തിലുള്ള ആംപ്ലിഫയറുകളിൽ കൂടുതലും LA4440 ICകളാണ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇളക്കി ഇതിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ആംപ്ലിഫയർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല, LA44ൻ്റെ IC അല്ല ഇതിനകത്തുള്ളത്. വേറെ ഏതോ ഒരു സിംഗിൾ IC ആണ് അവർ ഈ ബോഡി കൊടുത്തിരിക്കുന്നത്. കൂടുതലും ഇത്തരത്തിലുള്ള ബോർഡുകളിൽ IC കംപ്ലൈൻ്റ് ആയാണ് ഈ ഓഡിയോ ഔട്ട്പുട്ട് പുറത്ത് വരാത്തത്. ആംപ്ലിഫയറിൻ്റെ ബോർഡിലേക്ക് നോക്കുമ്പോൾ മറ്റു കമ്പോണൻസിനൊന്നും വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. എന്തായാലും നമുക്ക് ഇളക്കി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ഈ IC കംപ്ലൈൻ്റ് ആയതാണെങ്കിൽ നമുക്ക് മാറ്റിയിടാൻ കുറച്ച് പ്രയാസമായിരിക്കും. IC മാർക്കറ്റിൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നമുക്ക് IC ഒന്ന് ഇളക്കി പരിശോധിച്ച് നോക്കാം. മാർക്കറ്റിൽ ഇത്തരത്തിലുള്ള ആംപ്ലിഫയറുകൾ നമുക്ക് വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്നതാണ്. ഇത് ഞാൻ കസ്റ്റമറിനോട് ചോദിച്ചപ്പോൾ ഒരു 2 വർഷം മുന്നേ അവരിത് 750 രൂപയ്ക്ക് മറ്റോ വാങ്ങിയതാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ റെയർ IC ഒന്നുമല്ല ഇതിൽ കൊടുത്തിരിക്കുന്നത്. CD 6383 എന്ന് പറഞ്ഞ നോർമൽ IC തന്നെയാണ്. അത് നമ്മുടെ ഷോപ്പിൽ തന്നെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ കംപ്ലയിൻ്റ് ആണെങ്കിൽ മാറിയിടാവുന്നതാണ്. നമുക്ക് IC ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ IC ചെക്ക് ചെയ്യുന്ന വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം വീഡിയോയിൽ ലെന്ത് കൂടുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ മറ്റൊരു വീഡിയോ ആയി ചെയ്യുന്നതാണ്. IC ചെക്ക് ചെയ്തപ്പോൾ ICക്കായിരുന്നു കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മളത് മാറ്റിയിട്ടിട്ടുണ്ട്. മാറ്റിയിട്ടപ്പോൾ ഇത് വർക്കിംഗ് ആയിട്ടുണ്ട്. വർക്കിംഗ് വീഡിയോ നമ്മൾ അവസാനം ചേർക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ആംപ്ലിഫയർ ക്ലോസ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത്തരത്തിലുള്ളൊരു കുഞ്ഞൻ ആംപ്ലിഫയർ കിട്ടിയപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.